മൗനസഞ്ചാരിയിലേക്ക് സ്വാഗതം. പ്രധാനമായും നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു പിരിമുറുക്കം അനുഭവപ്പെടുന്നത്. അതായത് എൻ്റെ ലൈഫ് മാത്രം ഇങ്ങനെയായിപ്പോയി, എനിക്ക് മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത. അതല്ല, മറിച്ച് നിങ്ങൾക്ക് സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല. മറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നു, എൻ്റെ അവസ്ഥ കാരണം എനിക്കിത് നേടാൻ കഴിയുന്നില്ല എന്ന് സ്വയം പരാതിപ്പെടുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടണം എങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾ നേരിടുന്ന അവസ്ഥയെക്കുറിച്ചാണ്. എന്താണ് നിങ്ങൾക്ക് ആ അവസ്ഥ ഉണ്ടാകാനുള്ള കാരണം? നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാറേണ്ടത് ആ അവസ്ഥയിൽ നിന്നുമാണ്. ഒരു പ്രശ്നം ഉണ്ടായാൽ അതിൽ തന്നെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് വിഷമിക്കാതെ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഉള്ള വഴികളാണ് ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മൾക്ക് ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നവും മറികടന്ന് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങൾ വെച്ച് എല്ലാം വിജയിക്കുന്നത് മാത്രം ചിന്തിച്ചിരിക്കാതെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്നും എണ്ണിച്ച് ഒരു പടി നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി വയ്ക്കുക. നമ്മളുടെ പ്രവൃത്തി കൂടി നമ്മളുടെ സ്വപ്നത്തിനൊപ്പം വന്നാലേ നമ്മൾക്ക് ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കൂ. അതായത് ഏതൊരു കാര്യവും ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കുക കൂടി ചെയ്യുക. നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു ജീവിക്കാൻ സാധിച്ചാൽ നമ്മളുടെ ഏതൊരവസ്ഥയിൽ നിന്നും നമ്മൾക്ക് അനായാസം പുറത്ത് കടക്കാൻ ആരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ സാധിക്കും. നമ്മളുടെ മനസ്സാണ് നമ്മളുടെ ചിറക്, നമ്മളുടെ സ്വപ്നങ്ങളാണ് നമ്മളുടെ പ്രവൃത്തിയും. ധൈര്യത്തോടെ മുന്നോട്ട്. നന്ദി, നമസ്കാരം.